അടുത്ത ചാപ്റ്റർ ഹീറ്റ് ട്രീറ്റ്മെന്റ് ഒന്നാം ഭാഗം പാർട്ട് 1. എന്താണ് ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് നോക്കാം. ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റീലിന്റെ കോമ്പോസിഷൻ, ഒരു സ്റ്റീലിന്റെ അതിന്റെ പ്രോപ്പർട്ടീസ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഒന്നുകിൽ അതിന്റെ കോമ്പോസിഷൻ മാറ്റിയിട്ട് അല്ലെങ്കിൽ അതിന്റെ സ്ട്രക്ചർ മാറ്റിയിട്ട്. അപ്പോൾ ഒരു സ്റ്റീൽ നമുക്കറിയാം എന്താണ്, ഈ ഇരുമ്പിനകത്ത് കാർബൺ ചേർക്കുമ്പോഴാണ്, ചെറിയ അളവിൽ കാർബൺ ചേർക്കുമ്പോഴാണ് സ്റ്റീലായിട്ട് മാറുന്നത്. അപ്പോൾ അതിന്റെ പ്രോപ്പർട്ടീസ് കാർബണിന്റെ വ്യത്യാസത്തിനനുസരിച്ച് മാറ്റം വരാം. അപ്പോൾ കാർബൺ വേരി ചെയ്യുന്നത് വ്യത്യാസം വരുത്തുന്നതിനനുസരിച്ച് നമുക്ക് പ്രോപ്പർട്ടീസ് മാറ്റാം. കോമ്പോസിഷൻ മാറ്റിയിട്ട് നമുക്ക് പ്രോപ്പർട്ടീസ് മാറ്റാം. അല്ലെങ്കിൽ അതിന്റെ സ്ട്രക്ചർ മാറ്റിയിട്ട്. എന്താണ് സ്ട്രക്ചർ മാറ്റുക എന്ന് പറഞ്ഞാൽ, സ്ട്രക്ചർ മാറ്റുന്നത് അത് പ്രത്യേക ടെമ്പറേച്ചർ വരെ ചൂടാക്കും. അതിനെ പ്രത്യേക ടെമ്പറേച്ചർ വരെ ചൂടാക്കും, ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ വരെ അത് ചൂടാക്കും. അതനുസരിച്ച് അതിനെ സ്ലോ ആയിട്ട് കൂൾ ചെയ്യാൻ അനുവദിക്കും. അതിനെ കൂൾ ചെയ്യാം, റാപ്പിഡിലായിട്ടും ചെയ്യാം അല്ലെങ്കിൽ സ്ലോ ആയിട്ടും ചെയ്യാം. അപ്പോൾ അത്തരത്തിൽ കൂൾ ചെയ്യുന്നതിലൂടെ നമുക്ക് അതിൻ്റെ പ്രോപ്പർട്ടീസ് മാറ്റാൻ പറ്റും. ഇത്തരത്തിലുള്ള അതിനെ ചൂടാക്കിയിട്ട് അതിനെ തണുപ്പിക്കുന്നതിലൂടെ അതിൻ്റെ പ്രോപ്പർട്ടീസ് ചേഞ്ച് ചെയ്യുന്ന ഇതിനെ പറയുന്ന പ്രോസസ്സിനെ പറയുന്ന ഹീറ്റ് ട്രീറ്റ്മെന്റ് ഓഫ് സ്റ്റീൽ എന്ന് പറയും. ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇതിൻ്റെ ഹീറ്റിങ്ങിലൂടെ കൂളിങ്ങിലൂടെ അതിൻ്റെ പ്രോപ്പർട്ടീസ് സ്ട്രക്ചർ മാറ്റിയിട്ട് അതിൻ്റെ പ്രോപ്പർട്ടീസ് ചേഞ്ച് ചെയ്യുന്ന അത്തരത്തിലുള്ള പ്രോസസ്സിനെ ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയും. ഇനി എന്താണ് സ്ട്രക്ചർ ഓഫ് സ്റ്റീൽ ആൻഡ് ഹീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് മാറുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഹീറ്റ് ചെയ്യാണ്, ഒരു സ്റ്റീലിന് നമ്മൾ ഹീറ്റ് ചെയ്യാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഹീറ്റ് ചെയ്യുമ്പോൾ ഏകദേശം 723 ഡിഗ്രി സെൽഷ്യസ് എത്തുമ്പോൾ അതിൻ്റെ സ്ട്രക്ചർ മാറുന്നു. ആ പുതിയ സ്ട്രക്ചറിനെ നമ്മൾ ഓസ്റ്റനേറ്റ് എന്ന് വിളിക്കുന്നു. പുതിയ സ്ട്രക്ചറിനെ ഓസ്റ്റനേറ്റ് എന്ന് വിളിക്കുന്നു. ഇതൊരു നോൺ മാഗ്നറ്റിക് പ്രോപ്പർട്ടിയുള്ള വസ്തുവായിരിക്കും. ഇത്തരത്തിലുള്ള ഓസ്റ്റനേറ്റ് എന്ന് പറഞ്ഞാൽ നോൺ മാഗ്നറ്റിക് പ്രോപ്പർട്ടിയുള്ള വസ്തുവായിരിക്കും. ഇനി ഇതിനെ നമ്മൾ ഈ ഓസ്റ്റനേറ്റിനെ സാവധാനത്തിൽ തണുപ്പിക്കാം, കൂൾഡ് സ്ലോലി. അപ്പോൾ സാവധാനത്തിൽ തണുപ്പിക്കുമ്പോൾ അതിൻ്റെ സ്ട്രക്ചർ നമുക്ക് ഫൈൻ ഗ്രെയിൻഡ് ആയിട്ടായിരിക്കും കിട്ടുക. ഫൈൻ ആയിട്ടുള്ള ഗ്രെയിൻസ് തൈയായിട്ടായിരിക്കും കിട്ടുക. ഇതിൻ്റെ അകത്തുള്ള സ്ട്രക്ചർ ഫൈൻ ഗ്രൈൻഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഈസിലി മെഷീനബിൾ ആയിരിക്കും, എളുപ്പത്തിൽ മെഷീനബിൾ ആയിരിക്കും. ഇനി നമുക്ക് ഈ ഓസ്റ്റനേറ്റിന് വേറെ തരത്തിൽ ചെയ്യാം. അത് തണുപ്പിക്കുന്നത് പെട്ടെന്ന് തണുപ്പിക്കാം, റാപ്പിഡായിട്ട് തണുപ്പിക്കാം. അപ്പോൾ റാപ്പിഡായിട്ട് തണുപ്പിക്കുമ്പോൾ അതിൻ്റെ സ്ട്രക്ചർ മാറുന്നു. പഴയ മുമ്പത്തെ സ്ലോ ആയിട്ട് തണുപ്പിക്കുമ്പോഴുള്ള സ്ട്രക്ചർ ആയിട്ടില്ല കിട്ടുക. അപ്പോൾ അത്തരത്തിൽ പുതുതായിട്ട് കിട്ടുന്ന അത്തരത്തിലുള്ള ഇതിനെ ആശ്രയിക്കുന്ന നമ്മൾ മാഗ്നൻ സൈറ്റ് എന്ന് പറയും. മാഗ്നൻ സൈറ്റ് ഇത് ഫൈൻ ഗ്രെയിൻഡ് ആയിരിക്കും, പിന്നെ വെരി ഹാർഡ് ആയിരിക്കും, പിന്നെ മാഗ്നറ്റിക് ആയിരിക്കും. നേരത്തെ ഓസ്റ്റനേറ്റ് എന്ന് പറഞ്ഞു എന്താണ്, നോൺ മാഗ്നറ്റിക്. പക്ഷേ റാപ്പിഡായിട്ട് നമ്മൾ കൂൾ ചെയ്യുമ്പോൾ അത് കിട്ടുന്നത് മാഗ്നറ്റിക് മെറ്റീരിയൽ ആയിരിക്കും. കൂടാതെ മറ്റു മെറ്റൽസിനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. കൂടാതെ വേറെ റെസിസ്റ്റൻസ് കൂടുതലായിരിക്കും, എന്ന വെച്ചാൽ തേയ്മാനം കുറവായിരിക്കും. വേറെ റെസിസ്റ്റൻസ്, അതായത് തേയ്മാനം കുറവായിരിക്കും. വേറെ റെസിസ്റ്റൻസ് കൂടുതലാണ്, തേയ്മാനം കുറവായിരിക്കും. ഇനി എന്താണ് ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ? ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ അറ്റ് വെച്ച് ഓസ്റ്റനേറ്റ് ഉണ്ടാവാൻ തുടങ്ങുന്ന ആ ടെമ്പറേച്ചർ, അതായത് 723 ഡിഗ്രി സെൽഷ്യസിനെ നമ്മൾ ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറയും. അതായത് അതിൻ്റെ ഓസ്റ്റനേറ്റ് ഉണ്ടാവാൻ സ്റ്റാർട്ട് ചെയ്യുക. ഹീറ്റ് ചെയ്യുമ്പോൾ ഓസ്റ്റനേറ്റ് ഉണ്ടാവാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടെമ്പറേച്ചർ 723 ഡിഗ്രി സെൽഷ്യസിനെ നമ്മൾ ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ. എന്താണ് അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ അല്ലെങ്കിൽ UCT എന്ന് പറഞ്ഞാൽ? UCT എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഓസ്റ്റനേറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന, അത്തരത്തിൽ പൂർണ്ണമായിട്ട് ഓസ്റ്റനേറ്റ് ആയിട്ട് മൊത്തം സ്ട്രക്ചർ മാറുന്ന അത്തരത്തിലുള്ള ടെമ്പറേച്ചറിന് നമ്മൾ അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറയും. അത് കംപ്ലീറ്റ് ആയിട്ട്
ഓസ്റ്റനേറ്റ് സ്റ്റാർട്ടിങ് 723 ° ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറും അത് കംപ്ലീറ്റ് ആയിട്ട് മൂവ്മെന്റ് രൂപത്തിൽ ഓസ്റ്റനേറ്റ് ആയിട്ട് മാറുന്ന ടെമ്പറേച്ചറിനെ അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറുമായി പറയും. ഇത് അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള കാർബൺ കണ്ടന്റിനെ ആശ്രയിച്ചാണ് ഉണ്ടാവുക. അതിനകത്തുള്ള കാർബൺ കണ്ടന്റിനെ ആശ്രയിച്ചാണ് ഉണ്ടാവുക. എക്സാമ്പിൾ 0.57% 1.5% കാർബൺ സ്റ്റീൽ ഇതിന് ഉദാഹരണമാണ്. ഇതിന്റെ ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 723 ° അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 800 °C. വേറൊരു എക്സാമ്പിൾ 0.84% കാർബൺ സ്റ്റീൽ. ഇതിനകത്ത് ലോവർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറും അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചറും 723 °C. ഈ സ്റ്റീലിനെ നമ്മൾ യൂടെക്ടോയിഡ് സ്റ്റീൽ എന്ന് പറയും. ഇത്തരത്തിലുള്ള സ്റ്റീലിന് നമ്മൾ യൂടെക്ടോയിഡ് സ്റ്റീൽ എന്ന് പറയും.